താങ്കൾക്ക് ഇപ്പൊ ഏതാണ്ട് 37 വയസ്സായിരിക്കുന്നു. ഇനിയിപ്പോ ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. താങ്കൾ ഒരു പദവിയിൽ എത്തിക്കഴിഞ്ഞു. അപ്പൊ മൂലം തിരുന്നാൾ വലിയ ക്യാമറാണില്ലേ? അതിനാർക്കവിടെ അഭിപ്രായ വ്യത്യാസമുള്ളത്? അവിവാഹിതനായി തന്നെ മുന്നോട്ട് പോകാനാണ്. മോനെ, എന്താണ് നിന്റെ പ്രശ്നം? ഞാനൊരു ഫ്രീ ബേർഡായിട്ട് ഇങ്ങനെ പറന്ന് നടക്കുന്നില്ല, നിനക്ക് അസുഖമുണ്ടല്ലേ? അതൊക്കെ സമയമാകുമ്പോ ഞാൻ തീരുമാനിച്ചു. എന്തായാലും നിലവിൽ അങ്ങനെ ഒരു പദ്ധതി മനസ്സിലുണ്ടോ? സമയമാകുമ്പോ ഞാൻ തീരുമാനിച്ചു. അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന? വേണ്ടാന്ന് വെച്ചിട്ടില്ല. സമയമാകുമ്പോ ഞാൻ തീരുമാനിച്ചു. ഇയാളൊരു മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടോ? താങ്കൾക്ക് പ്രണയം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അതിനെ കുറിച്ച് ഞാൻ പറഞ്ഞു, അതിനപ്പുറം ഇല്ല. ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.